ഹലോ ഫ്രണ്ട്സ്, ആടൺ മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 1-2 അതിഥികളെ മേടിച്ചു. അപ്പോൾ അതുങ്ങളെ ഒന്ന് പരിചയപ്പെടുകയും എൻ്റെ ബാക്കിയുള്ള ആടുകളെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ കഴിവതും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഏതിന ആടാണ്? ഇത് വയനാടൻ ക്രോസും ബീറ്റിലും കൂടെ ക്രോസായി ഇറങ്ങിയ ആട്ടിൻകുട്ടിയാണ്. പെണ്ണാണ്. 4 മാസം ആയതേ ഉള്ളൂ. ഇപ്പോൾ ഇച്ചിരി ചടച്ച് നിൽക്കുകയാണ്. കാരണം പാല് കുടിച്ച് കിടന്ന ആടാണ്. ഇവിടെ വന്നിപ്പോൾ കൈത്തീറ്റയും ഇലവർഗ്ഗങ്ങളും ഒക്കെ തിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ചടപ്പുണ്ട്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് എടുത്തത്. ഇപ്പോൾ എടുത്തിട്ട് ഏകദേശം ഒരു 2.5 ആഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ക്രോസ് കുട്ടിയും ഈ ഒറിജിനൽ ബ്രീഡും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ക്രോസ് കുട്ടികളെയാണ് നമ്മൾ വളർത്തുന്നത് ഏറ്റവും നല്ലത്. അതിപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ നല്ല ക്രോസ് കുട്ടികളെ എടുക്കണം. എൻ്റെ കയ്യിൽ അത്രയ്ക്കും നല്ല ക്രോസ് കുട്ടികൾ കുറവാണ്. എങ്കിൽ തന്നെയും നല്ല ക്രോസ് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ഹൈബ്രിഡ് മുട്ടനെയും കൊണ്ടൊക്കെ ക്രോസ് ചെയ്യിപ്പിച്ച നല്ല കുട്ടികളൊക്കെ ഇറങ്ങും. ഇതിപ്പോൾ അത്യാവശ്യം ഉടൽ നീളവും ഉയരവും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. അത്യാവശ്യം ചെവിയുണ്ട്, വെള്ളിക്കണ്ണുമാണ്. ചെവിക്ക് ചെറിയൊരൊട്ടിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒറിജിനൽ ബ്രീഡിന് ഉണ്ടാകുന്ന കുട്ടിക്ക് എണ്ണക്കുറവാണെന്ന് പൊതുവേ ഉള്ള അഭിപ്രായം. എണ്ണക്കുറവെന്നല്ല, മിക്കവാറും 1-2 കുട്ടികളെ കാണത്തുള്ളൂ. ക്രോസ് ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പാരമ്പര്യം അനുസരിച്ച് ചിലതിന് 3 ആദ്യത്തെ പ്രസവത്തിൽ 1 കാണത്തുള്ളൂ. പിന്നത്തെ പ്രസവത്തിൽ 2-3 ഒക്കെ കിട്ടുന്ന ആടുകളുണ്ട്. എപ്പോഴും ക്രോസ് ബ്രീഡ് ആടുകളെ വളർത്തുന്നതാണ് നല്ലത്. ഹൈബ്രീഡ് ആടിൽ നിന്ന് ക്രോസ് പെണ്ണാടിന് ഇറങ്ങുന്ന കുട്ടികൾക്ക് നല്ല വളർച്ച, നല്ല മുട്ടൻ കുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നല്ല വളർച്ച, തൂക്കം ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു 15 കിലോ അതിലും പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പം നമുക്കത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. കൊടുക്കാനും സെയിൽ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ ഒരു നല്ല വരുമാനമാണ്. ഇപ്പോൾ ക്രോസ് ബ്രീഡ് ആടുകളെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഹൈബ്രിഡും നല്ലതാണ്. നമ്മുടെ നാട്ടിൽ ഇതുങ്ങളെ വിൽക്കാനുള്ള സാധ്യതകളും കൂടെ നോക്കി നമ്മൾ എടുക്കുക. ഏത് ആടാണ് നമ്മുടെ നാട്ടിൽ വളർത്തിയാൽ വിൽക്കാം എന്നില്ല, അത് സെയിൽ ചെയ്ത് പോവാം എന്നത് നോക്കിയെടുക്കുക. അല്ലാതെ ഹൈബ്രിഡ് ഇനെ എടുത്തു വന്നില്ലേ, അതിനെ കണ്ടെടുത്തു നമ്മൾ അന്യായ വില കൊടുത്ത് മേടിച്ച് കൊണ്ടിടും. പക്ഷേ കൊണ്ടിട്ടിട്ട് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇതിനെ വിൽക്കാൻ പാടായി പോവും. അതപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത ആട്. ഇതിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഏതാടാണ്? ഇത് ഹൈദരാബാദി ക്രോസ് കുട്ടിയാണ്. 3 മാസം, ഇന്നിപ്പോൾ 3 മാസം കറക്റ്റ് തികഞ്ഞു. ഇപ്പോൾ ഇവൻ തിന്നുകൊണ്ടിരിക്കുന്ന ഗോതമ്പാണ്. നമ്മുടെ റേഷൻ കടയിലെ പച്ച ഗോതമ്പ്. ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തൊന്നുമല്ല, അല്ലാതെ തന്നെ ഇതിനെ ശീലിപ്പിച്ചെടുത്താണ്. കുറേച്ചേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഇച്ചിരി പാല് കുടിച്ചതേ ഉള്ളൂ പുള്ളി. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ. ഒരു 4 ദിവസം ആയതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടുത്തെ ആടിൻ്റെ പാല് കറന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളിക്കണ്ണല്ല, പിന്നെ ചെവി ലെങ്തുണ്ട്, പക്ഷെ ചെറിയൊരു ഒട്ടിച്ച് കിടപ്പുണ്ട്. ആൾ നല്ല ഉഷാറാണ്. ഫുഡൊക്കെ എടുക്കും. വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ബ്രീഡിങ്ങിനായിട്ടൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന മുട്ടനാണ്. ഇതിൻ്റെ തന്തമുട്ടൻ നല്ല വലിപ്പമുള്ളൊരു മുട്ടനായിരുന്നു. അപ്പോൾ അതിനെ കണ്ടിട്ട് നമ്മൾ എടുത്ത മുട്ടനാണിത്. അപ്പോൾ ഇത് ക്രോസ് ആയതുകൊണ്ട് നല്ല ചെവിക്ക് നീളമൊക്കെ ഉണ്ടല്ലോ. ക്രോസ് ആയാലും നമുക്ക് ചെവിക്ക് നീളം വരും. ഇതിന് ചെറിയ ഒരു ഒട്ടിപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്തമുട്ടനും ചെറിയൊരു ഒട്ടിക്ക കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ആ ഒരു രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് വരും ചെവിക്ക്. പിന്നെ ഇതുപോലെ ക്രോസ് ആടുകൾ മുട്ടന്മാർ ഹൈബ്രിഡ് മുട്ടന്മാരെക്കാട്ടിലും നല്ല തൂക്കം കയറും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ക്രോസിങ്ങിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ നല്ല ക്വാളിറ്റി കിട്ടും. ഇതിൻ്റെ നല്ല ക്വാളിറ്റിയിൽ അടുത്ത കുട്ടികളെ നമുക്ക് ഇറക്കി കൊടുക്കാം. ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേന് 15 കിലോ റേറ്റിലൊക്കെ ആട് വളരും. അപ്പോൾ നമുക്ക് ആ റേറ്റിലൊക്കെ ഇതിനെ വിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ഇതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്? ഇത് നമ്മളൊരു വീട്ടിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അവിടുന്ന് ഇതിനെ ശീലിപ്പിച്ചാണ് ഈ ഗോതമ്പൊക്കെ കൊടുക്കുന്നത്. പാല് കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിന് രാവിലെ പാല് കുടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതിന് ഒരു 1/2 ഗ്ലാസ് ഗോതമ്പ് കൊടുക്കുന്നുണ്ട്. പച്ചയ്ക്ക് ഇതുപോലെ അങ്ങ് കൊടുക്കുക. അതുകൊണ്ടാണ് ഇത് തിന്നുന്നത്. പിന്നെ പുളിയേരിയൊക്കെ ചെറിയ രീതിയിൽ
എടുത്തു തുടങ്ങിയ ആടാണ്. പോച്ചവർഗ്ഗങ്ങളെല്ലാം പ്ലാവില അതെല്ലാം തിന്നുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ വീഡിയോ എടുത്താണ്. ആടുകളെ അഴിച്ച് അയ്യത്ത് കൊണ്ടുപോയിട്ടില്ല, അതാണ് ഈ കിടന്ന് അലയ്ക്കുന്നതൊക്കെ. ഇനിയിപ്പോൾ കൊണ്ടുപോകണം. തിന്നു തുടങ്ങി, ചെറിയ രീതിയിലൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കുസൃതിയാണ് ആൾ, മനുഷ്യനുമായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങിയതാണ്, നല്ല സ്നേഹമുള്ളതാണ്. അപ്പോൾ ഗോതമ്പിനാണ് പിന്നെയും തപ്പുന്നത്. നമ്മൾ ഓവറായിട്ടൊന്നും കൊടുക്കരുത്. ഇത് ഇപ്പോൾ ശീലിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും കൊടുക്കുന്നത്, അല്ലാതെ ഓവറായിട്ടൊന്നും നമ്മൾ ഉടനെ ഒത്തിരിയും കൊടുക്കാനൊന്നും നോക്കരുത്. ചെറിയ രീതിയിലൊക്കെ കൊടുത്ത് ശീലിപ്പിക്കാവൂ. ഇപ്പോഴും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ പാല് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരാടിൻ്റെ കറന്ന് നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ കുറേശ്ശെ കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നിബിൾ മേടിച്ചിട്ടുണ്ട്, നിബിളിനകത്തും കൊടുക്കുന്നുണ്ട്. ഒരു 3.5-4 മാസത്തോളം ഇങ്ങനെ കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അപ്പോൾ അവൻ അത്രയും കൂടെ നമുക്ക് ഗ്രോത്തിൽ വളർന്ന് കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? അല്ലാതെ ഇതിനിപ്പോൾ വിര ഇളക്കാൻ ടൈം ആയിട്ടില്ല. ഇപ്പോൾ ഒരു 2-ാം തീയതി ആകുമ്പോഴത്തേനാണ്, ഈ വരുന്ന മാസം 2-ാം തീയതി ആകുമ്പോഴത്തേന് വിര ഇളക്കാൻ ടൈം ആവത്തുള്ളൂ. അവിടുന്ന് കൃത്യമായിട്ട് മാസം വിര ഇളക്കുന്ന ആടാണ്. അപ്പോൾ അവിടെ നമ്മൾ ചോദിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, നമ്മളൊരു ആടിനെ എടുക്കുമ്പോൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് അതിന് കൊടുക്കുന്ന ഫുഡ്, വിര ഇളക്കിയ ഡേറ്റ്, ഇതെല്ലാം നമ്മൾ ചോദിച്ചോണം. അപ്പോൾ ആ രീതി നമ്മൾ ചോദിച്ച് മേടിച്ചാണ്. അപ്പോൾ ഈ 2-ാം തീയതി ആകുമ്പോൾ അടുത്ത ഡോസ് വിരയ്ക്കുള്ളത് കൊടുക്കണം. അപ്പോൾ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ നമ്മൾ എത്ര, 1 മാസമാണോ അത് 2 മാസം കൂടിയിരിക്കുമ്പോഴാണോ വിരയ്ക്ക് മരുന്ന് കൊടുക്കുക? അതപ്പോൾ തള്ളയ്ക്കും കൊടുക്കണോ? നമ്മൾ തള്ളയ്ക്കും കൊടുക്കണം, കുട്ടിക്കും കൊടുക്കണം. 20-ാം ദിവസം തള്ളയ്ക്ക് കൊടുക്കണം, 22-ാം ദിവസം കുട്ടിക്കും കൊടുക്കണം. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മാസത്തോറും കൊടുക്കണം. കാരണം കുട്ടികൾക്ക് ഈ മുറ്റത്തൊക്കെ നടക്കുന്നതൊക്കെ ആണെങ്കിൽ, മണ്ണിനകത്തൊക്കെ നടക്കുന്നതാണെങ്കിൽ മണ്ണൊക്കെ തിന്നാൻ ഇടവരും, വിര കൂടും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരം ആ രീതി കൊടുക്കണമെന്ന് പറയുന്നത്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആൾ നല്ല ഉഷാറാണ്. ഇവൻ പിന്നെ നമ്മൾ ലിവർ ടോണിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം 3 മാസം ആയപ്പോഴത്തേന് ലിവർ ടോണിക്കൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മീനെണ്ണ, ലിവർ ടോണിക്ക് അവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളിനി ഇത് ശീലിപ്പിച്ചെടുക്കണം. പിന്നെ ഇനിയിപ്പം മുട്ടയുടെ വെള്ള, മുട്ടയുടെ ഒരു മുട്ടയുടെ പാതി, അത് ഒരു 2-3 ദിവസം കൂടിയിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു മുട്ട കൊടുക്കരുത്. 3 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു മുട്ടയുടെ പാതി നമ്മൾ അടിച്ച് ഇച്ചിരി ലിവർ ടോണിക്ക് അത് ഒഴിച്ച് രാവിലെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും ഇനിയിപ്പോൾ ശീലിപ്പിച്ച് ഇവനെ അതൊക്കെ കുടിച്ചോളും. നമ്മളിപ്പോൾ കൊടുത്തിട്ടില്ല, ലിവർ ടോണിക്ക് കൊടുത്തു, മുട്ട കൊടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ഇനിയും കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഈ മുട്ടനെ ഇനി ഇച്ചിരി കൂടെ വളർന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇവനെയും കൊണ്ട് തന്നെ വീഡിയോ ചെയ്ത് കാണിക്കാം. അപ്പോൾ അത് ഫ്രണ്ട്സ് നിങ്ങൾക്കപ്പം കുറച്ച് മനസ്സിലാവും ആ ഒരു രീതി വേണ്ടി. ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് 4 ദിവസം ആയുള്ളൂ. ഇതിനു മുമ്പ് വേറൊരു വീട്ടിൽ നിന്നാണ്. പുള്ളി നല്ല രീതിയിൽ നോക്കി എടുത്തൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ആ രീതി, ഹൈദരാബാദി അങ്ങനെയുള്ള ആടുകളും നമ്മുടെ ഈ നാടൻ ആടുകളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മൾ ഈ ഇതുങ്ങൾക്ക് എന്തൊക്കെ നോക്കണം, നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഇത് ഹൈദരാബാദി നല്ല ക്വാളിറ്റി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഹൈദരാബാദി ക്രോസാണ്. അറിയാവുന്ന ഒരാൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. കാരണം ക്രോസാണ്, വെള്ളി കണ്ണില്ല, ചെവിയുടെ ഇറക്കം, ലെങ്ത് ഒക്കെ നോക്കിയാണ് ഹൈദരാബാദിക്ക് വില. അതപ്പോൾ നല്ല റേറ്റിലൊക്കെ വില വരും. ഹൈദരാബാദി ഒറിജിനൽ കുട്ടിക്കൊക്കെ ഒരു 3 മാസമൊക്കെ ആയ കുട്ടിക്ക്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിക്കൊക്കെ നമ്മൾ ചോദിക്കുന്ന മോഹ വിലയാണിപ്പോൾ. ഇപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന വില കാണുമ്പോഴേ നമ്മൾ തന്നെ പേടിച്ചു. അതുകൊണ്ടൊക്കെയാണ് നമ്മളതിൻ്റെ ക്രോസ് കുട്ടിയെടുത്തത്. ഇതിപ്പോൾ നമ്മുടെ കൈക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു കുട്ടി കിട്ടുകയും ചെയ്യും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കുട്ടി കിട്ടും, അതേ പ്രതീക്ഷിച്ചുള്ളൂ. വലിയൊരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ആടിനെ എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? തമ്മിലുള്ള വ്യത്യാസം, ആടിനെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യമേ അതിൻ്റെ പേരൻസിനെ ഒന്ന് കാണണം. എന്നിട്ട് അതിന് കറക്റ്റ് പാല് കിട്ടിയ ആടാണോ, പിന്നെ നമ്മളതിനെ വിര ഇളക്കിയ ആടാണോ, എന്തെല്ലാം തിന്നും, എത്ര മാസമായി, കറക്റ്റ് അവരോട് ചോദിച്ച് അത് 3 മാസം ആയതാണോ, അതിൽ കൂടുതലായതാണോ എന്നെല്ലാം ചോദിച്ച് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു രീതിയെല്ലാം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കുട്ടിയുടെ വളർച്ച, എത്ര തൂക്കം, ഇത്ര മാസമായപ്പോൾ എത്ര തൂക്കം വന്നു, ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയെടുക്കുക. ഒരിക്കലും അല്ലാതെ ഫോട്ടോയിൽ കണ്ട് കച്ചവടം ഉറപ്പിക്കരുത്. ഇപ്പോൾ ഈ ഗ്രൂപ്പുകളിലൊക്കെ ഫോട്ടോയിലൊക്കെ കണ്ട് കച്ചവടം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആരും പോയി അകപ്പെടരുത്. നമ്മൾ നേരിട്ട് പോയി ആടുകളെ കണ്ട് ശേഷം മാത്രമേ
എടുക്കാവൂ. ഇത് പിന്നെ എനിക്ക് അറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. പുള്ളി നല്ല ആടുകളെ എടുത്ത് വളർത്തി അതിൻ്റെ ക്രോസ് കുട്ടികളെ ഇറക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഹൈബ്രിഡ് ആടുകളെ ഇറക്കിയിട്ട് അതിൻ്റെ ക്രോസ് കുട്ടികളെ ഇറക്കി കൊടുക്കും പുള്ളി. അപ്പോൾ അങ്ങനെ ക്രോസ് ഇറങ്ങിയ കുട്ടിയാണ് ഇവൻ. അപ്പോൾ എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഈ ആടിനെ അറിയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെ അങ്ങനെ പറഞ്ഞു വെച്ചിരുന്നതാണ്. ഇന്നാണ് ഇതിന് 3 മാസമായത്. ഞാൻ 4 ദിവസം മുമ്പേ എടുത്തുകൊണ്ട് വന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടാണ്, പുള്ളി സമ്മതിച്ചില്ല, 3 മാസം ആവാതെ തരത്തില്ലെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ചെടുത്തുകൊണ്ട് വന്നതാണ് ആൾ. കാരണം എല്ലാ ആഹാരങ്ങളും തിന്നു തുടങ്ങി. അതുകൊണ്ട് നമുക്ക് കൊണ്ടുവന്നാലും വലിയ പാടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അവന് കൂടുതലും നമ്മളോട് അടുപ്പം ഉണ്ടെന്നേ ഉള്ളൂ. കിടന്ന് നമ്മളങ്ങോട്ട് മാറുമ്പോഴൊക്കെ നമ്മുടെ കൂടെ നടക്കും. അങ്ങനെ ലാളിച്ച് വളർത്തിയതാണ്. കൊമ്പൊക്കെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. കൊമ്പുണ്ട് ആളിന്, ചെറിയ കൊമ്പൊക്കെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. വെള്ളിക്കണ്ണല്ല. ചെവി കണ്ടോ, അതുകൊണ്ട് ഇവിടെ മടക്കമുണ്ട്. നല്ല ലെങ്ത് വരും, ചെവിക്ക് നല്ല ലെങ്ത് വരും. പക്ഷേ മടക്കം വീണിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ക്രോസ് ആട്. നമുക്കല്ലാതെ ഇതിൻ്റെ ഒറിജിനൽ ഹൈദരാബാദിയൊക്കെ എടുക്കണത് മോഹവിലയാണ്. നമ്മളെ കൊണ്ട് അത് ഒക്കത്തില്ല, സാധാരണക്കാരെയും കൊണ്ട് ഒക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കൈക്ക് ഒതുങ്ങിയ രീതിയിൽ ഇവനെ എടുത്തത്. അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അപ്പോൾ ഇൻബ്രീഡിങ് ആടിന് വളർച്ച കുറവാണെന്ന് ഞാൻ ഒരിക്കലും നമ്മൾ, അപ്പോൾ ഇതും ശ്രദ്ധിച്ചോണം. അതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ഒരു ആടിനെ എടുക്കാൻ പോകുമ്പോൾ അവിടെ ആടിനെ എടുക്കുമ്പോൾ ഇൻബ്രീഡിങ് ഉണ്ടായ ആടാണോ എന്നെല്ലാം നമ്മൾ ശ്രദ്ധിച്ചോണം. കാരണം ഇൻബ്രീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ തന്നെ തള്ളയ്ക്ക് ഈ പ്രായത്തിൽ തന്നെ ഇതിൻ്റെ ഒറ്റ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവർ രണ്ടും, ഈ മുട്ടൻകുട്ടിയും ഇതിൻ്റെ ഒറ്റക്കുട്ടിയും പിന്നെ ക്രോസ് ചെയ്തിറങ്ങുന്നത് ഇൻബ്രീഡിങ് ആണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ അനുവദിക്കരുത്. അങ്ങനെയുള്ള ആട്ടിൻകുട്ടികളെ നമ്മൾ ഒരിക്കലും എടുക്കരുത്. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. സാധാരണക്കാർക്ക് അബദ്ധം പറ്റില്ല. അതാ ഞാൻ പറഞ്ഞ് പോയി നോക്കി കണ്ട് അതിൻ്റെ പേരൻസിനെയും കണ്ടതിന് മാത്രം ശേഷമേ നമ്മൾ എടുക്കാവൂ. അല്ല പിന്നെ അതുപോലെ വിശ്വാസമുള്ളിടത്ത് പോയി എടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മളിപ്പോൾ ഈ ഒരു പെണ്ണാടിനെ, ഒരു 5 പെണ്ണാട് ഒരു മുട്ടനും, അപ്പോൾ ആദ്യം ആ ഒരു മുട്ടനെ നമ്മൾ എത്ര നാൾ നിർത്താൻ നോക്കും? മുട്ടനെ നമ്മൾ ബ്രീഡിങ്, നമുക്ക് നല്ല രീതിയിൽ ബ്രീഡിങ് നല്ല ക്രോസിങ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 2-3 വയസ്സ് വരെ ക്രോസ്, ഈ പ്രായം കൂടി ഒരു ടൈം വരെ ഒരു 2-3 വയസ്സ് വരെയൊക്കെ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ, അത് ആ മുട്ടന്മാർക്ക് അങ്ങനെയാണ് പറയുന്നത്. എനിക്കും കറക്റ്റ് അറിയത്തില്ല. എന്നാൽ തന്നെ ഒരു 2-3 വയസ്സ് 3-4 വയസ്സ് വരെയൊക്കെ ആകുമ്പോഴാണ് ആ മുട്ടൻ്റെ ലക്ഷണത്തിലുള്ള ആ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പവും തൂക്കവും എന്നില്ല, അതിനെക്കാട്ടിലും ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇറങ്ങണമെങ്കിൽ അതിൻ്റെ തന്തമുട്ടൻ ഒരു ഏകദേശം ഒരു 2-3-4 വയസ്സിനിടയ്ക്ക് ക്രോസ് ഉണ്ടാകുന്ന കുട്ടികളാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു കുട്ടിയെ എടുത്ത് അതപ്പോൾ നമുക്ക് ഒരു കൊടുക്കാൻ പറ്റിയ ഒരു പ്രായം ഇപ്പോൾ എത്രയാകുമ്പോഴത്തേനാണ്? നമ്മളിപ്പോൾ കഴിവതും നമുക്കിപ്പോൾ ഒരു മുട്ടൻകുട്ടിയുണ്ട്, നമുക്കൊരു 2 വയസ്സായ ഒരു മുട്ടൻ നിപ്പുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു 3 മാസമൊക്കെ ആയ കുട്ടികളെ നമ്മൾ കഴിവതും ഒരു 3 മാസം ആകുമ്പോഴത്തേന് കൊടുത്ത് ഒഴിവാക്കുക. കാരണം നമുക്കൊരു മുട്ടനുണ്ട്, നമുക്ക് നിർത്തേണ്ടതിനെ മാത്രം നിർത്തുക. അല്ലാതെ 3 മാസം ആകുമ്പോൾ അതിൻ്റെ പാലുകുടിയൊക്കെ മാറി എന്തെങ്കിലും തീറ്റയൊക്കെ തിന്നു തുടങ്ങുമ്പോഴേ നമ്മളതിനെ കൊടുത്ത് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കഴിവതും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എൻ്റെ ഇനി കുറച്ച് ആടുകളും കൂടെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഓക്കെ.